ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്നറിയോ? കുറച്ച് ടിപ്സ് പറഞ്ഞുതരാം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ മിണ്ടുമ്പോൾ പനിയാണല്ലേ. ആ പനി വന്നു പോണോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതിൻ്റെ പിന്നാലെ വരുന്ന ചുമ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ചുമയ്ക്ക് ഞാനിവിടെ ചുമയ്ക്ക് ഞാനിവിടെ ചെയ്യണ കുറച്ച് ടിപ്സുകൾ പറഞ്ഞു തരാം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സാണ്. ഞങ്ങളുടെ കുഞ്ഞിൻ്റെ മുടിയൊക്കെ ഒന്ന് ഞങ്ങൾ മുടി വളർത്താൻ വെച്ചതാണ്. പക്ഷേ മുടിയൊക്കെ വെട്ടി വന്നു, അവന് ചുമ നിൽക്കണില്ല. അപ്പോൾ നമുക്ക് കൊച്ചു കുട്ടികൾക്കായാലും വലിയവർക്കായാലും നമുക്ക് ആദ്യം ചെയ്യേണ്ട ഒരു ടിപ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ കടുകുണ്ടല്ലോ, ഇതിപ്പോൾ നമ്മൾ തുറന്നു കഴിഞ്ഞാൽ പുറത്തേക്ക് പോകാൻ പാടില്ല എന്ന് പറയുമല്ലോ. കാരണന്മാർ പറയും കടുക് താഴ്ത്ത് പോയി കഴിഞ്ഞാൽ വീട്ടിൽ വഴക്കുണ്ടാവുന്നു. വീട്ടിൽ വഴക്കുണ്ടാകാൻ വിചാരിച്ചാൽ എന്തായാലും വഴക്ക് തന്നെ. കടുക് പോയിട്ട് ആവണമെന്നൊന്നുമില്ല. അപ്പം അത് നമുക്ക് കാരണന്മാരായിട്ട് പകർന്ന് കിട്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങളാണ്. അപ്പം നമ്മളത് ഒന്ന് ശ്രദ്ധിക്കണം. പക്ഷെ ഇപ്പോൾ അതുണ്ടായില്ല അത് കഴിക്കും. അപ്പം നമുക്ക് ആദ്യത്തെ കാര്യം എന്താ ചെയ്യുന്നത്, കുട്ടികൾക്കും വലിയവർക്കായാലും ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു 10 മണി കടുക് എടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ കുരുമുളക് പൊടി, പിന്നെ ഒരു 1-2 വലിയ ഉള്ളിയാണെങ്കിൽ ഒരു ചുവന്നുള്ളി, ഇല്ലെങ്കിൽ 2 ചുവന്നുള്ളി ചതച്ചിട്ട് അതിൻ്റെ നീരല്ല അത് നമുക്ക് കുട്ടികളുടെ നിറയിലിട്ട് കൊടുക്കുക. വലിയവരുടെ ആയാലും നിറയിലിട്ട് കൊടുക്കുക. അപ്പം നമുക്ക് ആ കഫമൊക്കെ നല്ല പോലെ പോയി കിട്ടും കേട്ടോ. പിന്നെ ആവി പിടിക്കുക. ആവി പിടിച്ചാൽ തന്നെ നമുക്ക് കുറേ ഒരു ആശ്വാസം കിട്ടും. പിന്നത്തെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ നമുക്ക് വായു കുത്തിയുള്ള ചുമകളുണ്ടാവും അല്ലേ. അപ്പോൾ ചുമ പലതരത്തിലുണ്ട്. വായു കുത്തിയുള്ള ചുമയുണ്ട്. അപ്പം എടാ നീ പറയുമ്പോൾ ചുമക്കല്ലടാ. അപ്പോൾ ആ ചുമയ്ക്ക് നമ്മളിവിടെ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് വൈകുന്നേരം ഒന്ന് കിടന്നാൽ ഉറക്കവും വരില്ല ഈ ചുമ കാരണം. അപ്പം നമുക്ക് കുറച്ച് 1-2 ചുവന്നുള്ളി എടുക്കുക. ഇനി ഇത് കഴിയട്ടെ ഞാൻ പറഞ്ഞു. ഇത് കഴിയട്ടെ. നമുക്ക് വൈകുന്നേരങ്ങളിൽ വായു കുത്തിയിട്ടുള്ള ചുമകളൊക്കെ ഉണ്ടാവില്ലേ. അപ്പം നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ജീരകം എടുക്കുക. അതിനപ്പോൾ ഒരു ഉള്ളികളിൽ ചെറിയത് നോക്കിയിട്ട് എടുക്കുക. നമുക്ക് അതിലാണ് കൂടുതൽ നീരുണ്ടാവുക. പിന്നെ അത് രണ്ടും കൂടിയിട്ട് ഒന്ന് ചവച്ച് നീരിറക്കി കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ആ വായു കുത്തിയിട്ടുള്ള ചുമയ്ക്ക് ഒരു കുറവ് കിട്ടും കേട്ടോ. പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു 5-6 കുരുമുളക് എടുക്കുക, ചതച്ച് വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം കുടിക്കുക. ഇതൊക്കെയാണ് നമുക്ക് ചുമയ്ക്ക് ഞാനിവിടെ ചെയ്യേണ്ടത്. പിന്നെ ഞാനിവിടെ ഒരു ചെറിയൊരു ലേഹ്യം ഉണ്ടാക്കി കൊടുക്കും. ലേഹ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ജീരകം, പനികൂർക്കയുടെ ഇല, തുളസിയുടെ ഇല, ശർക്കര, ഒരു ഇതേപോലെ 1-2 കുഞ്ഞുള്ളി, ഇതൊക്കെ കൂടിയിട്ട് മിക്സിയിൽ അടിച്ചിട്ട് എന്താ പറയുക, നല്ലപോലെ അരഞ്ഞെടുക്കണം. എന്നിട്ട് അത് പല തവണകളായിട്ട് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ, ശർക്കര ഉള്ളത് കൊണ്ട് ടേസ്റ്റ് കുറവൊന്നും ഉണ്ടാവില്ല. കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചുമയൊക്കെ പോവും കേട്ടോ. പിന്നെ ആടലോടകം കിട്ടുന്നവരാണെങ്കിൽ അത് നമ്മൾ ഉപ്പിടാതെ നാടൻ മുട്ടയിൽ പൊരിച്ച് കഴിക്കുന്നതും നമുക്ക് ചുമയ്ക്ക് നല്ലതൊക്കെയാണ്. ഇതൊക്കെയാണ് ഞാനിവിടെ പിള്ളേർക്ക് വരുമ്പോൾ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ. ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് നമുക്ക് ചുമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം പറഞ്ഞ ടിപ്പ് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ അത് ഒന്ന് കുട്ടികൾക്കായാലും വലിയവർക്കായാലും നിറയിൽ ചെയ്തു കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ ഉണ്ട് അവിടെ കപ്പുണ്ടല്ലോ, നോക്കുന്നേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. പക്ഷേ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ട് വരുമെന്ന് വിചാരിക്കണം. നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് നമ്മുടെ ചാനലിലോട്ടൊക്കെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും